ഞാൻ മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേരും പറഞ്ഞു. ഇതിൽ ആർക്കെങ്കിലും കൊടുക്കണം. ആരൊക്കെയായിരുന്നു മൂന്ന് സ്ഥാനാർത്ഥി? രാഹുൽ ഗാന്ധിയെ കൂടി കോൺഗ്രസിനെ രക്ഷിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയാത്തത്. അവർക്ക് ഇപ്പോൾ പറഞ്ഞാല് അവര് കുഴപ്പമില്ല. അത് ഞാൻ പറയാം, അത് കെ സി വേണുപോല ബി ജെ പിന്ന് ഓഫർ വല്ല ഉണ്ടായിരുന്നോ? അല്ല, അങ്ങനെ പ്രധാനമന്ത്രി ആകാൻ യോഗ്യനാണോ? നരേന്ദ്രമോദി അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു? അങ്ങ് ഈ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി പല ഇതും ചെയ്തൊന്നും അതിൻ്റെ അങ്ങ് ഉപരാഷ്ട്രപതി പദവിയോ രാഷ്ട്രപദവിയോ അങ്ങയുടെ ലക്ഷ്യം എന്നൊക്കെ ഉള്ളൊരു വിമർശനം കോൺഗ്രസ് വൃത്തങ്ങൾ. അല്ല, അതായിരിക്കുമല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നതായിരിക്കാം. പക്ഷേ ഞാൻ റൂൾ അനുസരിച്ച് തന്നെ ചെയ്തു. റൂൾ അനുസരിച്ചെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളൊരു കൺഫ്യൂഷൻ എന്താന്ന് പറയാം. കൺഫ്യൂഷൻ ചില ആൾ വിചാരിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ ജോലി ഭരണകക്ഷി കൊണ്ടുവരുന്ന എല്ലാം മുടക്കുക അല്ല, ഭരണകക്ഷിയെ തിരുത്തുക. ഞാനപ്പം ഞാൻ അവിടെ ആവർത്തിച്ച് പറയുന്നൊരു വാചകമുണ്ട്, ദി ഓപ്പോസിഷൻ വിൽ ഹാവ് ഇറ്റ്സ് സേ, ഗവൺമെൻറ് വിൽ ഹാവ് ഇറ്റ്സ് വേ. ഗവൺമെൻറ്റിന് മജോറിറ്റി ഉണ്ട്. അപ്പോൾ ഒരു ബില്ല് കൊണ്ടുവന്നാൽ ആ ബില്ല് പാസ്സാക്കുക എന്ന് നടത്തേണ്ടത് ചെയറിൻ്റെ കടമയാണ്. ആ ബില്ലിനെ എതിർക്കാനും എതിർത്തോട്ട് ചെയ്യാനും പ്രതിപക്ഷത്തിന് മുഴുവൻ അവസരം കൊടുക്കണം. ഞാനത് ഒരു നിഷേധ വില കൊടുക്കും. പ്രതിപക്ഷം വോട്ട് ചോദിച്ചാൽ വോട്ട് നടത്തണം. ഒരാൾ വോട്ട് ചോദിച്ചാൽ ഞാൻ വോട്ട് നടത്തും. ഒറ്റയാൾ ചോദിച്ചാൽ മതി, ഗവൺമെൻറ് പറയും വേണ്ട വേണ്ട എന്ന് പറയും, ശബ്ദ വോട്ട് പറയും, ഞാൻ സമ്മതിക്കത്തില്ല, വോട്ട് നടത്തും. അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. അതേസമയത്ത് വോട്ട് നടത്തി പ്രഖ്യാപിച്ച് ബില്ല് ഭൂരിപക്ഷം ഉള്ളിടത്ത് ബില്ല് പാസ്സാകും. എന്നാൽ ചെയറിന് വേണമെങ്കിൽ അവിടെ ഇച്ചിരി കള്ളക്കളി കാണിച്ച് ബില്ല് ഉഴപ്പാം. അത് അത് ശരിയല്ല. അത് അതല്ല. അപ്പം പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ തോന്നും ഓ ഇത് ബി ജെ പിയെ സൈഡ് അല്ല, ചെയറിൻ്റെ ഡ്യൂട്ടിയാണത്. ഗവൺമെൻറ് ഷുഡ് ഫങ്ഷൻ. അത് അത് അതേസമയത്ത് ലീഗലല്ലാത്ത യാതൊരു കാര്യവും ചെയറിന് ഗവൺമെൻറ് ചെയ്തു കൊടുക്കാനും പാടില്ല. ഇപ്പം ഞാൻ പറയാമല്ലോ, ഞാൻ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കുമ്പം ഒരു മെമ്പർ വോട്ട് ചോദിച്ചാൽ പിന്നെ ശബ്ദ വോട്ടോടെ ഞാൻ പാസ്സാക്കുകയില്ല. അതിനുശേഷം പല ബില്ലുകളും ശബ്ദ വോട്ടോടുകൂടെ പാസ്സാക്കുന്നുണ്ട്, എതിർക്കുമ്പോഴും ഞാനതൊരിക്കലും സമ്മതിക്കത്തില്ല. കാര്യം റൂളാണ് അതിനകത്ത്. ബി ജെ പി ഓഫർ വല്ല ഉണ്ടായിരുന്നോ? അല്ല, അങ്ങനെ ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ബി ജെ പി എന്ന് അല്ല, ചില എൻ്റെ ഒരിക്കൽ ഞാൻ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കുമ്പം ബി ജെ പി എന്ന് ഇതിൻ്റെമായിട്ട് ബന്ധപ്പെട്ടല്ല അവർ, ഞാനതിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പറയാനും അതിൽ ആ വിഷയത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അത് പറഞ്ഞാൽ അതിൻ്റെ വസ്തുനിഷ്ഠമായ ഒരുപാട് കാര്യമാണ്, അതിപ്പോൾ പറയാവുന്ന കാര്യമല്ല. അങ്ങേക്ക് കോൺഗ്രസിന്റെ സാധ്യതകൾ അടയുകയും ബി ജെ പിയിൽ നല്ല സാധ്യതകൾ ഉണ്ടായിരിക്കുകയും അങ്ങനെ ഒരു അവസരം ഉണ്ടായിരിക്കുകയും അങ്ങ് എന്തുകൊണ്ടാണ് കോൺഗ്രസ് തന്നെ കുറച്ച് നിൽക്കുന്നത്? ഇല്ല, ഞാൻ അത് അതിനകത്ത് ഞാൻ പിന്നെ കോൺഗ്രസിൻ്റെ ആദർശങ്ങളുടെ പേരിൽ കോൺഗ്രസ്സിലായതാണ്. അതായത് ഞാൻ എം എസ് സി പഠിക്കാൻ പോയി വന്നപ്പോഴേ അവിടെ മുഴുവൻ കേരള കോൺഗ്രസ്സായി. അതായത് അന്ന് കോൺഗ്രസ്സുകാർ മൈനോറിറ്റിയാണ്. ഞാൻ കോൺഗ്രസ് കേരള കോൺഗ്രസ്സിൽ എന്നെ ചേർക്കാൻ എന്നെ പഠിപ്പിച്ച സ്കൂൾ ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഒരു മത്തായി സാറുണ്ട്, പെരുമ്പറാലയ മത്തായി സാറെന്ന് പറയും, വെണ്ണിക്കുളത്ത് കേരള കോൺഗ്രസ്സിൻ്റെ അവിടുത്തെ നേതാവാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഒരുപാട് നിർബന്ധിച്ചു കേരള കോൺഗ്രസ്സിൽ ചേരാനായിട്ട്. ഐ സെഡ് നോ. ഞാൻ കോൺഗ്രസ് ആയത് ഒന്ന് ദേശീയ രാഷ്ട്രീയം, രണ്ട് കോൺഗ്രസിൻ്റെ മതേതരത്വം. കേരള കോൺഗ്രസ്സിൻ്റെ ആ അർത്ഥത്തിൽ കേരള കോൺഗ്രസ് ഒരു പ്രാദേശിക പാർട്ടിയും ഒരു മൈനോറിറ്റി പാർട്ടിയുമാണ്. പക്ഷേ എൻ്റെ മതേതര കൺസെപ്റ്റ് അതിനപ്പുറത്താണ്. അപ്പോൾ മതേതരത്തിൻ്റെ ദേശീയതയുടെ മതേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്ന് മാത്രമല്ല ഇന്ത്യ പോലൊരു രാജ്യത്തെ എല്ലാ ജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്നും അത് തന്നെയാണ്. ഇന്ത്യയിലെ ഏതൊരുത്തനും ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് തൊഴിലുള്ള ആയാലും വർക്ക് ചെയ്യാവുന്ന സ്വീകരിക്കാവുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. വേറെ ഏത് പാർട്ടി എടുത്താലും ഏതെങ്കിലും ഒരു കളർ അതിനകത്ത് ഇല്ലയോ?
അല്ല അങ്ങേക്ക് ഇനി പക്ഷെ കോൺഗ്രസിൽ സാധ്യതയൊന്നുമില്ലല്ലോ. സാധ്യത നോക്കിയല്ല, അന്ന് ഒരു സാധ്യതയില്ലല്ലോ. കേരള കോൺഗ്രസ് ലോട്ട് ചേർന്ന അന്ന് വലിയ സാധ്യതയാണ്. അല്ല പി സി ചാക്കോ ഒക്കെ പോയി. അത് പി സി ചാക്കോ പോയത് അദ്ദേഹത്തോട് ചോദിച്ചു. അതായത് ഞാൻ പറയാൻ വരുന്നത്, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് തുടങ്ങിയ ഞാൻ പി ജി സ്പോർട്സ് പറഞ്ഞ് കോളേജിലോട്ട് അധ്യാപകനായി. അന്ന് കേരള കോൺഗ്രസിന് വലിയ സാധ്യതയാണ്. ഞങ്ങളുടെ എം എൽ എ അന്ന് കേരള കോൺഗ്രസ്സാണ്, മനസ്സിലായല്ലോ. കേരള കോൺഗ്രസ്സിനകത്ത് വലിയ സാധ്യതയാണ്, എന്നാൽ ഞാൻ അതിനകത്ത് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സാധ്യതയല്ല, ഒരു ഒരു ദേശീയ പാർട്ടിയിൽ നിന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് അതിനകത്ത് വന്നത്. ഒരു മതേതര പാർട്ടി എന്ന് മാത്രമല്ല, ഇന്ത്യ പോലൊരു രാജ്യത്തെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടി എന്നുള്ള എന്റെ ചോദ്യം. ആ കോൺഗ്രസ് വലിയ പ്രതിസന്ധി നേരിടുക. അതെ, ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. അന്നേരം വിട്ടേച്ച് പോകല്ലോ. ഈ ഉണ്ട് ഇനി അങ്ങ് പദവി വല്ലതും പ്രതീക്ഷിക്കുന്നു? ഒരു പദവി ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇനി സീറ്റ് മത്സരിക്കാൻ ഇല്ലില്ല. അയ്യോ, ഇനി അല്ല, ഇതിന് മുമ്പ് പറഞ്ഞു. അത് അതോടെ പറയാം. ഞാൻ കഴിഞ്ഞ ഞാൻ നിങ്ങളോട് പിന്നെ സജനോട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇടുക്കിയിലെ കഴിഞ്ഞപ്പോൾ മത്സരിക്കുന്നില്ല തീരുമാനിച്ചു. കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ശ്രീ പി ജെ ജോസഫ് അസംബ്ലി തിരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ്റെ 2 മാസം മുമ്പ്, ഏകദേശം ഡേറ്റ് ഒന്നും ഓർക്കുന്നില്ല, ഏകദേശം എന്നെ ഫോണിൽ വിളിക്കുന്നു. വിളിച്ചിട്ട് വെച്ച് പറയുന്നു, തിരുവല്ല സീറ്റ് ഞങ്ങളുടേതാണ്, പി ജെ കേരള കോൺഗ്രസ് പി ജെ ജോസഫ്. പി ജെ കുര്യൻ സാർ മത്സരിക്കുന്നെങ്കിൽ ഈ സീറ്റ് ഞങ്ങൾ വിട്ടുവന്നേക്കാം. സാർ മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദ്യം. ഞാൻ ജോസഫ് സാറോട് പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സീറ്റ് ഞങ്ങൾ വിട്ടുതരത്തില്ല. അധികം പറഞ്ഞത് സാറിൻ്റെ കാര്യം, പക്ഷേ ഞാൻ മത്സരിക്കുന്നില്ല. സീറ്റ് കിട്ടാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയാൻ ഞാൻ അതാ പാർട്ടി അത് പറയാൻ ഞാൻ തയ്യാറല്ല, മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. രണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നോട് ഒരു 3 പ്രാവശ്യമെങ്കിലും ഞാൻ തിരുവല്ല ഇവിടെ വരുമ്പം കുര്യൻജി തിരുവല്ലായി മത്സരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മിറ്റി കൂടുന്നതിൻ്റെ 2 മുതൽ 3 ആഴ്ച മുമ്പ് മുല്ലപ്പള്ളിക്ക് ലെറ്റർ എഴുതി, എൻ്റെ പേര് പരിഗണിക്കരുത്, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കുന്നില്ല. എന്നോട് ചോദിച്ചവരോടെല്ലാം പറഞ്ഞവരോടെല്ലാം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മത്സരിക്കുന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആരാണ്ടൊക്കെ പറഞ്ഞു. ഞാൻ അതിനെ എന്ത് ചെയ്യാൻ പറ്റും? സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ അതൊരു പിന്നെ എന്താ പറയുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ ഞാൻ മത്സരിക്കുന്നു പറഞ്ഞവരൊക്കെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാം. സോഷ്യൽ മീഡിയയിൽ ഞാൻ മത്സരിക്കണം എന്ന് പറയും, അതിനടിയിൽ അനുകൂലവും പ്രതികൂലവും ഇതിടുന്നവരുടെയും ഞാൻ ഇങ്ങനെ കണ്ടപ്പോഴേ ഞാൻ ഒരാളെ കൊണ്ട് നോക്കിച്ചു. അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ മത്സരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ പേര് ഇവിടെ രംഗത്ത് വന്നൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയാൽ അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ ഡിവിഷൻ യു ഡി എഫിൽ വരും, അതിൻ്റെ ബെനിഫിറ്റ് എൽ ഡി എഫിന് കിട്ടും. അപ്പം ഞാൻ മത്സരിക്കുന്നു എന്നൊരു പറയുക ഉണ്ടാക്കിയാണ്ട് ബി ജെ പിക്ക് മത്സരിക്കാൻ എന്നിട്ട് സാറിന് സീറ്റ് കൊടുത്തില്ലല്ലോ, സാറിന് സീറ്റ് കൊടുത്തില്ലല്ലോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി അതിനുണ്ടാക്കിയതാണ്. ഞാൻ വളരെ ക്ലിയറായിട്ട് മത്സരിക്കത്തില്ല എന്ന് പറയുകയും അല്ല, അങ്ങനെ ഉണ്ടെ പി ജെ ജോസഫിനോട് ഞാൻ സീറ്റ് എന്ന് മാത്രമല്ല, ഇവിടെ ഇലക്ഷൻ കമ്മിറ്റി കൂടിയപ്പം ഞാനിത് പരസ്യമായി ഇലക്ഷൻ കമ്മിറ്റി പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല, പക്ഷേ തിരുവല്ല സീറ്റ് നിങ്ങൾ മേടിച്ചു, കോൺഗ്രസ് എടുക്കണം. കോൺഗ്രസ് എടുത്തിട്ട് ഞാൻ 3 സ്ഥാനാർത്ഥികളുടെ പേരും പറഞ്ഞു, ഇതിൽ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മത്സരിക്കുന്നില്ല. അത് ഞാൻ അറിയട്ടെ, ഊത് പറഞ്ഞല്ലോ. അവർക്ക് ഇപ്പോൾ പറഞ്ഞാലേ അവര് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ 3 പേര് പ്രൊഫസർ സജി ചാക്കോ, അത് ഒന്നാമതാണെന്നൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ആ ഓർഡർ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. 3 പേര് പറയാം. റെജി തോമസ്, ജോർജ് വാമൻ കൊണ്ടൂർ. അതിന് ഞാൻ പറഞ്ഞു ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, ഇന്ന ആൾ ഇന്ന എന്നിങ്ങനെ 3 പേര് ഞാൻ പറഞ്ഞു ഉണ്ടല്ലോ. അത് ഞാൻ ഇലക്ഷൻ കമ്മിറ്റിയിലെ നമ്മുടെ നേതാക്കന്മാരുടെ മുമ്പിലും പോയത് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു. അത് ഞാൻ ഇപ്പം ഞാനങ്ങ് പറഞ്ഞു വന്നേ ഉള്ളൂ, അത് പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞതിന് വേണ്ടി ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കെ പി സി സി പ്രസിഡന്റ് ആക്കാൻ ഇപ്പം തീരുമാനിച്ച് അങ്ങ് സ്വീകരിക്കുമോ? എന്നെ കെ പി സി പ്രസിഡന്റ് ആക്കാൻ ആരെങ്കിലും തീരുമാനിക്കുമോ? അതിനൊക്കെ മണ്ടത്തരം കെ പി സി നേതൃത്വം കാണിക്കും. ഞാൻ പറഞ്ഞില്ലയോ, ഞാനിപ്പോൾ അതായത് ഇതിൻ്റെ പ്രശ്നം വെച്ചാല് അത് പറയാം. രാജ്യസഭയിൽ ഒരു ടേം കൂടെ ഞാൻ ചോദിച്ചില്ല. ഒരു നേതാവിനോടും ചോദിച്ചില്ല. മനസ്സിലായല്ലോ. ശ്രീ എ കെ ആണ്ടി എന്നോട് രാഹുൽ ഗാന്ധിയെ പോയി കാണണമെന്ന് പറഞ്ഞു, പോയി കണ്ടുമില്ല, അതും ചെയ്തില്ല.
കേരള കോൺഗ്രസ് കൊടുക്കുന്നു എന്നുള്ള വിവരം കേരളത്തിലെ നേതാക്കന്മാർ എന്നോട് പറഞ്ഞുമില്ല. അതാ അതും ചെയ്തില്ല, എന്നോട് പറഞ്ഞുമില്ല. ഞാൻ ആരോടും സീറ്റ് ചോദിച്ചിട്ടില്ല. ഞാൻ രാജ്യസഭ ഇത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇപ്പം എൻ്റെ മനസ്സിൽ കോൺഗ്രസ് പാർട്ടി എന്നെ എം പി ആക്കി, മന്ത്രിയാക്കി, എന്നെ യു എന്നിൽ പ്രതിനിധിയായിട്ട് അയച്ചു, ചീഫ് പാർട്ടി ഡെപ്യൂട്ടി ചെയർമാനാക്കി. അപ്പം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി കഴിയുന്ന സേവനം ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു സ്ഥാനവും വേണ്ട എന്നുള്ള ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങയെ കുറിച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്ന ഊഗാപാവും ഞങ്ങൾ ചെയ്യണ്ട. അല്ലല്ല, ഞാൻ അങ്ങനെ തീരുമാനമെടുത്താ വന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ആക്റ്റീവായി അപ്പോഴും തീരുമാനിച്ചു ജില്ലയിലെ പ്രവർത്തിക്കുന്നുള്ളത്. ജില്ലയ്ക്ക് പുറത്തോട്ട് വാങ്ങി താല്പര്യമില്ല ജില്ലയിൽ പ്രവർത്തിക്കാനും. പക്ഷേ അങ്ങനെ ജില്ലയിൽ ആക്റ്റീവായി പ്രവർത്തിച്ചപ്പം പലരും ധരിച്ചു മത്സരിക്കാൻ വേണ്ടിയാണ് ഇത് അതിനകത്ത് വിട്ടത്. എന്ന് മാത്രമല്ല, ഞാനൊരു ചാരിറ്റി എനിക്കൊരു ട്രസ്റ്റ് ഉണ്ടാക്കി, ആ ചാരിറ്റി ട്രസ്റ്റ് ഉണ്ടാക്കി കുറേ സഹായങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ കുറേ ദോഷൈക ദൃക്കുകൾ വിചാരിച്ചു ഓ ഇതൊക്കെ കുര്യൻ എന്തിനാ ചെയ്യുന്നത്, മത്സരിക്കാനാണ് എന്ന് പറയും. മത്സരിക്കാനാണ് എന്ന് അവർ ധരിച്ചിട്ട് ചില ആളുകൾ മത്സരിക്കാനാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചു എന്നുള്ളതല്ലാതെ, ഞാൻ ടിപ്പിക്കൽ എക്സാമ്പിൾ ശ്രീ പി ജെ ജോസഫിനോട് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നെങ്കിൽ തിരുവല്ലയാണ് മത്സരിക്കുന്നത്, തിരുവല്ലയിൽ കേരള കോൺഗ്രസ് വിട്ടു തന്നാലേ മത്സരിക്കാൻ പറ്റത്തുള്ളൂ. ആ സാക്ഷാൽ പി ജെ ജോസഫ് ഇലക്ഷൻ 2 മാസം മുമ്പ് എന്നെ വിളിച്ച് സാറ് മത്സരിക്കുന്നെങ്കിൽ സീറ്റ് വേണ്ട, ഞാൻ വിട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് ഞാൻ പറയുന്നെങ്കിൽ മത്സരിക്കാൻ എനിക്ക് വലിയ ഉദ്ദേശമുണ്ടോ എന്ന് പറയുമോ? പറയത്തില്ല. പി ജെ ജോസഫിനോട് ചോദിക്കാമല്ലോ. വളരെ മനോഹരമായ ഒരു യാത്രയാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. നമ്മൾ ഇനി പുറകോട്ട് പോവുകയാണ്. സാർ മാവേലിക്ക് ഇരുന്ന് എം പി ആവുന്നു, അതാണ് സാറിൻ്റെ ആദ്യത്തെ ഒരു ഉത്തരവാദിത്തങ്ങൾ. ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹി പിന്നീട് സാർ ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് മാറി. എങ്ങനെ സാധാരണഗതിക്ക് ഇവിടെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കരുണാകരന് നരസിംഹറാവിനെ പ്രധാനമന്ത്രിയാക്കി, വേണമെങ്കിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വകുപ്പ് ഡിഫൻസോ ആഭ്യന്തരമോ ഒക്കെ കിട്ടിയെന്ന് തന്നെ ഇല്ലേ? പക്ഷെ കരുണാകരൻ പോലും കേരള മുഖ്യമന്ത്രി പദവി ഇടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മനസ്സുള്ളപ്പോൾ അങ്ങ് എന്തുകൊണ്ടാണ് കേരള രാഷ്ട്രീയമേ അപേക്ഷിച്ച് അവിടെ തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ചത്? ഞാൻ അവിടെ തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ചതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയാൻ, ഞാൻ എം പി ആയിട്ടാണ് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്. എം പി എന്നുള്ള ചുമതലകൾ എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയ കാര്യങ്ങളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയങ്ങളും അത് ഞാനത് പലതും പഠിക്കുകയും ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ വിഷയങ്ങളോട് അത്രയുള്ള ദേശത്തെ ബാധിക്കുന്ന പ്രധാന ഇഷ്യൂവിലായിരുന്നു എൻ്റെ താല്പര്യം. സ്റ്റേറ്റിൽ വരുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സ്റ്റേറ്റിൽ പാലം പണിയണം, റോഡ് പണിയണം, അത് ചെയ്യണം, ഇതിന് അതൊക്കെ ആർക്കും അത് ചെയ്യാൻ അതിനാളുകളുണ്ട്. അപ്പം എം പിയുടെ ലെവൽ അതിനേക്കാൾ ഉയർന്നു. അതിന് ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയാം, അത് എൻ്റെ കാഴ്ചപ്പാടിൻ്റെ മനസ്സിലാക്കാൻ. എം പിമാർക്ക് എം പി ഫണ്ട് അനുവദിച്ചപ്പോൾ, അത് ശിവരാജ് പട്ടേൽ സ്പീക്കറായിരുന്നപ്പോഴാണ്, ഞാൻ പോയി അതിനെ ഒബ്ജക്റ്റ് ചെയ്തു. ഞാൻ ശിവരാജ് പട്ടേൽ പറഞ്ഞു ഇത് തെറ്റാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞു, എം പിമാരുടെ സമയം ഇവിടെ നിരവധി ബില്ലുകൾ വരുന്നു, അത് ഓരോ ബില്ലും പഠിച്ച് അതിനകത്ത് സംസാരിക്കാനും തെറ്റുകൾ തിരുത്തിക്കാനും വളരെ സമയം വേണം. എം പിമാരിപ്പം തന്നെ അത് ചെയ്യുന്നില്ല. കമ്മിറ്റികളുണ്ട്, കമ്മിറ്റികൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അവിടെ നടക്കുന്നത്, നമ്മുടെ രാജ്യത്തെ നമ്മളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, അതൊക്കെ പഠിക്കേണ്ടത് ചെയ്യേണ്ട എം പിമാരെ നിങ്ങൾ ഫണ്ട് കൊടുത്തിട്ട് റോഡ് പണിയാനും പാലം പണിയാനും തോട് പണിയാനും അതിൻ്റെ പുറകെ പോകാനും അതിൻ്റെ എന്തോ അതിൻ്റെ ഗുണമോ ദോഷമോ പറ്റാനും ഒക്കെ അത് എം പിമാരുടെ ജോലിയല്ല. അത് പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് അങ്ങേയറ്റ എം എൽ എമാർ, ഇറ്റ് ഈസ് നോട്ട് ദ ജോബ് ഓഫ് ഞാനതിനെ എതിർത്ത ആളാണ്. ഈ വിവരം ഞാൻ എ കെ ആനിനോട് പോയി പറഞ്ഞു ഞാനിതിനെതിരെ അന്ന്. അപ്പോൾ എ കെ ആനി എന്നോട് പറഞ്ഞു, കുര്യൻ സാർ ഇത് വെച്ചുകൊണ്ട് പോയ എം പിമാരെല്ലാം സാറിന് എതിരാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനകത്ത് കാണുന്നത് പാർലമെൻറ്റിൽ ചെയ്യാമെന്ന ജോലി ചെയ്യാൻ കഴിവുള്ളവർ പാർലമെൻറ്റിൽ പോകണമെന്നുള്ള, എനിക്ക് ആ വിഷയങ്ങളെക്കുറിച്ച് എനിക്കുള്ള താല്പര്യം കൊണ്ട് അവിടെ എനിക്ക് മിക്കവാറും വിഷയങ്ങൾ ഉണ്ടല്ലോ, ദേശ താല്പര്യമുള്ളതും രാജ്യത്തിന് താല്പര്യമുള്ളതും നമ്മൾ. അതുകൊണ്ട് ഞാൻ ആ എം പി എന്നുള്ള പോസ്റ്റ് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ എൻജോയ് ചെയ്തു. ഒരു എം എൽ എ ആയി പാലം പണിത്, റോഡ് പണിത്, എന്നോട് പലരും ചോദിച്ചു സാറ് എന്തോ പാലം പണിത് എന്തോ റോഡ് പണിത്, ഞാൻ പറയും അതല്ല,
അതല്ല എന്ന് മാത്രമല്ല വികസനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വികസനം എന്ന് പറഞ്ഞാൽ കെട്ടിടമണിയാണ്. ഇപ്പം ഞങ്ങളുടെ പിന്നെ ഓർക്കുന്നുണ്ട് എല്ലാ എന്താ ഒരു എല്ലാ കെട്ടിട എല്ലാ ഓഫീസും കൂടി ഒരു കെട്ടിടത്തിൽ കൊണ്ടുവരിക, ഒരു വികസനം എന്നും പറഞ്ഞ് ഒരുപാട് പണം എം പി ഫണ്ട് കൊണ്ട് അത് ചിലവാക്കുന്നു. സിവിൽ സ്റ്റേഷൻ ഞാൻ പറഞ്ഞ അതിൽ അതിലെന്താ അർത്ഥമുണ്ട്? ഓരോ ഓഫീസ് ഓരോരുത്തരുന്നത് അതല്ലേ ആളുകൾക്ക് സൗകര്യം? ഇതൊരു റോങ് കൺസെപ്റ്റ്. എല്ലാ അതിനുവേണ്ടി കെട്ടിടം ഒരുപാട് പണം ചിലവാക്കുക അതിനുവേണ്ടി, അതേസമയത്ത് എന്തുമാണ് കുടിവെള്ളം കൊടുക്കുക, ടോയ്ലറ്റോ ഇല്ലാതിരിക്കുക, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, ആശുപത്രി സൗകര്യം ഉണ്ടാക്കുക, നമ്മുടെ പ്രൈമറി സ്കൂളിൽ പാവപ്പെട്ടവൻ പഠിക്കുന്ന പ്രൈമറി സ്കൂളിലും യു പി സ്കൂളിലൊക്കെ നല്ല കെട്ടിടം കൊടുക്കുക, ഫെസിലിറ്റി കൊടുക്കുക, ഇതൊക്കെയല്ലേ പ്രധാനമായി ചെയ്യേണ്ടത്? പക്ഷേ എവിടെയൊക്കെ ആയി പോകുന്ന പണം കൂടുതലും പണം കൂടുതലും എവിടെയൊക്കെ പോകുന്നത്? അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു കൺസെപ്റ്റ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ അവിടെ തുടരുന്നതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ 2001 ശ്രീ എ കെ ആരണി എന്നോട് ചോദിച്ചപ്പോൾ അപ്പോഴൊക്കെ ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ എം പി പാർലമെൻറ്റ് ഓപ്റ്റ് ചെയ്ത ആളാണ്, അത് പോയ ഉടനെ എം എൽ എ എടുക്കിയിട്ട് മറ്റൊരാളുടെ ചാൻസ് കളയാൻ പാടില്ല എന്നും, അങ്ങനെ ഇനിയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനം ഞാൻ എടുത്തുകൊണ്ടാണ് പിന്നീട് അതിനകത്ത് പോകാറില്ല. ഇന്ദിരാഗാന്ധിയുമായിട്ട് അങ്ങ് അടുപ്പമായി തുടങ്ങിയായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയെ കാണുക, ഇന്ദിരാഗാന്ധിയോട് ചെറിയ അടുപ്പം. എന്തായിരുന്നു ഒരു ഫീലിംഗ്? ഇന്ദിരാഗാന്ധിയുടെ അയ്യോ വലിയ മനുഷ്യത്വം. ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഇന്ദിരാഗാന്ധിയോട് നേരത്തെ ഞാൻ പോയി കണ്ട അവസരങ്ങളൊക്കെ അവരുടെ സമീപനം ഉണ്ടല്ലോ, അവരൊന്നാമത്തെ കാര്യം ശ്രദ്ധിച്ച് കേൾക്കും, മനസ്സിലായോ? നമ്മൾ ചെന്നവണ്ണം ഇരിക്കാൻ പറയും, അതിപ്പോൾ എല്ലാവരും പറയും. എന്നാൽ ഞാൻ ഇന്ദിരാഗാന്ധിയിലേക്ക് പോകുമ്പോൾ ഞാൻ വളരെ ജൂനിയറും ഇന്ദിരാഗാന്ധിൻ്റെ അതോർക്കണേ പിന്നുള്ള കാലഘട്ടമല്ല, ഒരു ഫസ്റ്റ് എം പി. ഞാൻ പ്രതിപക്ഷ എം പി ആയിട്ടല്ലോ ആദ്യം അവിടെ ചെല്ലുന്നത്, ഈ 8 ജയിക്കുമ്പം പ്രതിപക്ഷ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധിക്ക് ഒന്നുമില്ല, അത് അരികെ ചെന്നാൽ കേട്ട് അപ്പോൾ തന്നെ ആക്ഷനാണ് അവരുടെ ഒരു വലിയ കാര്യമായിട്ട്. ഞാൻ അന്ന് 3-4 കാര്യങ്ങൾക്ക് വേണ്ടി പോയി എഴുതി കൊടുത്തിട്ടുണ്ട്. അവരൊരു മിനിറ്റ് പോലും സാധനമില്ല, ബെല്ലടിക്കും, ധവാനെ വിളിക്കും, ധവാനെ വിളിക്കും പറയും, ധവാൻ ഒരു കാര്യം അവിടെ ഏറ്റു പറഞ്ഞാൽ, ധവാൻ പറഞ്ഞാൽ അത് ഇന്ത്യയിൽ അവിടെ നോ പറയാൻ ഒരാൾ പോലും ഇല്ല. അങ്ങനായിരുന്നു അത് ഇന്ദിരാഗാന്ധി. അങ്ങനെ എനിക്ക് വളരെ ഇന്ദിരാഗാന്ധിയുടെ മരണം സംഭവിക്കുമ്പോൾ അങ്ങ് ഇവിടെ ഉണ്ടോ? അവിടെ ഡൽഹിയിലാണോ? ഇല്ല, ഞാൻ ഇവിടുന്ന് പോകാറില്ല. ഭയങ്കര ഷോക്കായിരുന്നു. അയ്യോ ഭയങ്കര ഷോക്കായിരുന്നു, ഭയങ്കര. ഇന്ദിരാഗാന്ധിയുടെ മരണം എന്ന് പറയുന്നത് ഞാൻ ഒരു കാര്യം പറയാം, ഇന്ദിരാഗാന്ധിയുടെ ഈ സെക്യൂരിറ്റി ഭടന്മാർ അസ്വസ്ഥരാണെന്നും, അത് പഞ്ചാബ് വിഷയം കൊണ്ട് പഞ്ചാബ് വിഷയം, സുവർണക്ഷേത്രം, അതെ, സുവർണക്ഷേത്രത്തിൽ പട്ടാളം കയറി എന്നുള്ളതാണ്. സുവർണക്ഷേത്രത്തിൽ പട്ടാളം കയറുന്ന ആ തീരുമാനം എടുക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിയെ വാൺ ചെയ്തിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടുണ്ട്, ഈവൻ ഇൻക്ലൂഡിങ് പി സി അലക്സാണ്ടർ ഉണ്ട്. അത് പാടില്ലെന്ന് പറഞ്ഞാൽ അത് അപകടം വരുത്താവുന്ന തീരുമാനമാണ് എന്നുള്ളതുണ്ട്. അപ്പോഴ് പിന്നെ ഇന്ദിരാഗാന്ധി അപ്പോഴത്തേക്ക് സുവർണക്ഷേത്രത്തിൽ ഭയങ്കരമായ വെടിക്കോപ്പുകളും എല്ലാം അങ്ങ് ആയിക്കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി രാജ്യത്തിൻ്റെ, അതായത് അവർക്ക് അവിടെ തീരുമാനിച്ചുകൊണ്ടിരുന്നത് ഖാലിസ്ഥാൻ പ്രഖ്യാപിക്കുക എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ചെയ്തില്ല, അങ്ങനെ സംഭവിച്ചു. അതെ അതെ, അല്ല, ഖാലിസ്ഥാൻ പ്രഖ്യാപിക്കുകയും പാകിസ്ഥാൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സിറ്റുവേഷൻ മാറി. ചിലപ്പോൾ ദാറ്റ് വിൽ ഡെവലപ്പ് ഇൻ ടു വാർ ബിറ്റ്വീൻ പാകിസ്ഥാൻ ആൻഡ് ഇന്ത്യ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി, അതുകൊണ്ട് ഈ കോൺസ്റ്റിറ്റ്യൻസ് എന്തായാലും ഇത് തീരുമാനമെടുക്കേണ്ട രാജ്യത്തിൻ്റെ ആവശ്യമാണ്, രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ആവശ്യമാണെന്നുള്ള ഒരു ബോൾഡ് തീരുമാനമാണ് ഇന്ദിരാഗാന്ധി എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പം അവിടെ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ഡാമേജ് ഉണ്ടായി, അവിടെ ഉണ്ടായി, മരണവും ഉണ്ടായി. അപ്പോൾ സിഖ് സമൂഹത്തിൽ ഒരുപാട് അസ്വസ്ഥതകളുണ്ടായി. അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് IB റിപ്പോർട്ട് വന്നു, കൂടെ നിൽക്കുന്ന സിഖ് സെക്യൂരിറ്റിക്കാരെ മാറ്റണമെന്ന്. അവർ ഇത് വന്നപ്പോൾ പറഞ്ഞോ, അത് IB will not do that. എനിക്കെല്ലാവരും ഒരുപോലാണ്, സിഖ് ഓർ അതോ മതേതരത്വം അവർ മാറ്റിയില്ല. അവർ മാറ്റിയിരുന്നെങ്കിൽ അവരുടെ ആ മതേതര കൺസെപ്റ്റാണ് അവർ മാറ്റിയിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ലായിരുന്നു. അവർ അപ്പോൾ ഈ പിന്നെ
ഈ സിഖ് ഭടന്മാർ അസ്വസ്ഥരാണെന്നും അവർ ഒരു ഇത് ഇന്നലെ ഒരു ഏതോ ഒരു കാര്യത്തിന് ഇവർക്ക് ചില ഇത് കൊടുത്തു, എമൗണ്ട് ഏതോ ഒരു ഫെസ്റ്റിവലിന് എല്ലാവർക്കും കൊടുത്തു, ഇങ്ങനെ ഒരു ഇത് കൊടുക്കും, ഇവരിത് നിഷേധിച്ചു. അപ്പോഴും റിപ്പോർട്ട് ചെയ്തു ഇവർ നിഷേധിച്ചു ഇവർ ഇതാണ്. പക്ഷേ ഇന്ദിരാഗാന്ധി പിന്നെയും അവരെ ട്രസ്റ്റ് ചെയ്തു. അങ്ങനെ അവരൊരിക്കലും അത് പ്രതീക്ഷിച്ചില്ല, അവർ ട്രസ്റ്റ് ചെയ്തു. അങ്ങനെ അവരെ മാറ്റിയില്ല. എന്നാൽ അവരുടെ ജീവന് ത്രെട്ടുണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നു. കാര്യം അതിനുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. പക്ഷേ ഇവരിത് ചെയ്യുമെന്ന് അവർ കരുതിയില്ല. ത്രെട്ടുണ്ടെന്നുണ്ട്. ആ ത്രെട്ടുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഒറീസയിൽ ഇന്ദിരാജി പ്രസംഗിച്ചപ്പം പറഞ്ഞത്, എൻ്റെ ജീവൻ പോയാലും എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ഓരോ തുള്ളി ചോരയും രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, ഐക്യത്തിന് ശക്തി കൂട്ടുമെന്ന് അവർ പ്രസംഗിച്ചത് അവർക്ക് ത്രെട്ടുണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നു. അത് ഒരു ഫാക്റ്റാണ്. പക്ഷെങ്കിൽ അവർക്ക് ത്രെട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അവർ സെക്യൂരിറ്റി ഭടന്മാരിൽ സിഖുകാരെ മാറ്റാൻ സമ്മതിച്ചില്ല. ഈ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകാനുള്ള തീരുമാനം അന്ന് തന്നെ ഉണ്ടായല്ലോ. അപ്പോൾ നേരത്തെ അങ്ങനെ ഇങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ ഒരു ആലോചന വല്ല ഉണ്ടായിരുന്നു അവിടെ? രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിൽ വരുന്ന ചിന്തിച്ചില്ല. ഇല്ല, രാഷ്ട്രീയത്തില്ല അങ്ങനെ ആരും. പിന്നെ പക്ഷേ രാജീവ് ഗാന്ധിയെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിരുന്നല്ലോ സഞ്ജയ് ഗാന്ധി വളരെ ഡൈനമിക് ലീഡറായിരുന്നു, ഭയങ്കര ഡൈനമിക് ആയിരുന്നു. നമ്മൾ യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും വിഷനുള്ള ആളായിരുന്നു. അടിയന്തരാവസ്ഥയുടെ പുള്ളിയായിരുന്നു. അതെ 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 അതെ. പക്ഷേ വിഷൻ ഉണ്ടായിരുന്നു. ഞാൻ പുള്ളി അത് ഇംപ്ലിമെൻ്റ് ചെയ്തെടുത്ത് വന്ന കുഴപ്പമാണ്. ഇത് എക്സ്പൊണൻഷ്യൽ പോപ്പുലേഷൻ ഗ്രോത്ത്, ഇന്ത്യയുടെ ഒരു പ്രശ്നം ഈ എക്സ്പൊണൻഷ്യലായ ഇത്ര വലിയ ജനസംഖ്യ വർധനമല്ലേ, അപ്പോൾ അത് ഒരു ഇഷ്യൂ ആണ്, അത് ടാക്കിൾ ചെയ്യുമെന്ന് പുള്ളിക്കുന്നു. പക്ഷേ ഉപയോഗിച്ച മെതേഡ് തെറ്റിപ്പോയി. അതുപോലെ പരിസ്ഥിതി, ഇന്ന് അന്ന് പരിസ്ഥിതിയെക്കുറിച്ച് ആരും മരം വെക്കുക എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ പിന്നെ എത്രയോ വർഷം കഴിഞ്ഞാണ് നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച്. സഞ്ജയ് ഗാന്ധി അന്നേ കണ്ടു. ഞാൻ പറഞ്ഞത് സഞ്ജയുടെ മരണത്തിന് ഇല്ല ദുരൂഹതയുണ്ടോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സഞ്ജയ് വളരെ പ്രോആക്റ്റീവ് ആയിരുന്നു, അക്രോബാറ്റിക് ഇതുണ്ടല്ലോ അദ്ദേഹം ആ രീതിയിൽ നടത്തുന്ന ആളായിരുന്നു. ഈ പ്ലെയിനെ കയറി അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായാലും ദുരൂഹതയ്ക്കൊന്നും ഒരു കാര്യം. ഒരു സഞ്ജയ് ആയിരുന്നു അനന്തരാവകാശി ആകേണ്ടതും പിന്നെ ഇന്ദിരാജി കരുതിയിരുന്നതും സഞ്ജയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതെ. അപ്പോൾ പിന്നെ ഇന്ദിരാജിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി മനസ്സില്ലാ മനസ്സോടെ രാജീവ് ഗാന്ധിയെ പിടിച്ചടക്കാൻ തുടങ്ങിയാ രാഷ്ട്രീയത്തിലേക്ക് വന്നിരുന്നു. രാജീവ് ഗാന്ധിയെ നിർബന്ധിച്ചു. രാജീവ് ഗാന്ധിക്ക് മനസ്സില്ലായിരുന്നു, സോണിയാജി ഒട്ടും മനസ്സില്ലായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഇന്ദിരാജിയും നിർബന്ധിച്ച് രാജീവ് ഗാന്ധിയെ ഇന്ദിരാജിയെ അസിസ്റ്റ് ചെയ്യാനായിട്ട് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിൽ രാജീവ് ഗാന്ധി ഉള്ളപ്പോഴാണ് ഇന്ദിരാജി മരിക്കുന്നത്. അപ്പോൾ ഇന്ദിരാജി മരിക്കുന്ന സമയത്ത് അല്ല മരിക്കുന്ന സമയത്ത് പക്ഷേ ഈ ഓൾറെഡി ACC ഫങ്ഷണറി ആയിരുന്നു. മരിക്കുന്ന സമയത്ത് അന്ന് ജാനി സെയിൽസിംഗ് ആണ് പ്രസിഡൻ്റ്. അദ്ദേഹമാണ് തീരുമാനം പെട്ടെന്നെടുക്കുന്നത് രാജീവ് ഗാന്ധി ആകണമെന്ന്, ഉടൻ സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന്. യഥാർത്ഥത്തിൽ അന്നത്തെ സീനിയർ ക്യാബിനറ്റ് മെമ്പർ പ്രണാബ് മുഖർജിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജാനി സെൽസിങ് രാജീവ് ഗാന്ധിയെ തന്നെ ആക്കണമെന്ന്, ജാനി സെൽസിങ് സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുക്കായിരുന്നു. അന്ന് ഇന്ത്യൻ പ്രസിഡന്റിന് ഇതുപോലെ ബാക്കി ഉണ്ടാകുമ്പോൾ ഒരാളെ ആക്കാമല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇന്ദിരാഗാന്ധിക്ക് പകരം പരിഗണിക്കപ്പെട്ട പ്രണാബ് മുഖർജി, പിന്നീട് രാജീവ് ഗാന്ധി മരിച്ചിട്ട് പോലും പരിഗണിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? അല്ല, അതിപ്പം അത് ഡൽഹി പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്, പരിഗണിക്കപ്പെടുന്നില്ലല്ലോ. പരിഗണിക്കപ്പെടുന്നില്ല. അപ്പോഴത്തേക്ക് പുതിയ പവർ സെൻറ്റർ വന്നല്ലോ. ഈ പ്രണാബ് മുഖർജി പുതിയ പവർ സെൻറ്റർ വന്നല്ലോ. പവർഫുള്ളായിരുന്നു, അത്ര മിടുക്കനുമായിരുന്നോ മുഖർജി? പ്രണാബ് മുഖർജി മിടുക്കനാണ്, പക്ഷേ ഓർഗനൈസേഷനായിട്ടൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. പുള്ളി പാർട്ടിയിൽ നിന്ന് പോയല്ലോ. പോയി പുള്ളി പാർട്ടിയിൽ നിന്ന് പോയി വേറൊരു പാർട്ടി ഉണ്ടാക്കി മത്സരിച്ചു, അതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പുള്ളിക്കൊരു എന്താ പറയുന്ന സീനിയോറിറ്റി ലോസ് ഉണ്ടായി. അപ്പോൾ അതിനകത്തൊരു ഡാമേജ് വരും. രണ്ടാമത് പ്രണാബ് മുഖർജി മിടുക്കൻ ആണ് എന്ന് പറഞ്ഞാൽ സംഘടനാപരമായി പുള്ളിക്ക്
ഒരു ഗ്രിപ്പ് വളരെ കുറവായിരുന്നു. രാജീവ് ഗാന്ധി അങ്ങ് എതിർത്താണ് അങ്ങ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇടം പിടിച്ചത്. ആ വിശ്വാസം തുടർന്നു. ഇത് സോണിയാഗാന്ധിയോട് അങ്ങേക്കുണ്ടായിരുന്നോ? ആ സോണിയാഗാന്ധിയോട് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ പറയാമായിരുന്നു. പറയാമായിരുന്നു. ആ സോണിയാഗാന്ധി അത് എഴുതിയെടുക്കൂടെ ചെയ്യുമായിരുന്നു. ആ ചെയ്യണം. വെറുതെ എഴുതത്തുള്ളത് ഗുണമുണ്ടാവും? അല്ലല്ല, ഗുണമുണ്ടായിരുന്നു. അത് അതിന് ആക്ഷൻ എടുക്കുമായിരുന്നു. സോണിയയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി? ആ സോണിയ കറക്റ്റ് ഡിസിഷൻ എടുക്കുന്ന, കറക്റ്റ് ഡിസിഷൻ എടുക്കുന്ന, എല്ലാവരെയും കേട്ടിട്ട് ആരുടെയും കോക്കസ് ആകാതെ ഏതാ കറക്റ്റ് ഡിസിഷൻ എടുക്കുന്നതാണ്. അവർ ഒരു തീരുമാനം, അവർ പത്ത് വർഷത്തിൽ കൂടുതൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു, ഒരു ഡിസിഷൻ തെറ്റായിട്ട് എടുത്തിട്ടില്ല. അവരുടെ ഒരു ഡിസിഷൻ ആർക്കും വിമർശിക്കാമല്ല. അതുപോലെ ഒന്നാം യു പി എ വരുന്നതിന് മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് ഡി എം കെയുമായി അലയൻസ് ഉണ്ടാക്കി, പലരും വന്നതിനെ വിമർശിച്ചു. ശരത്പവാർ സോണിയാജി മദാമയെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയതാ. ആ ശരത്തിനോട് പോയി സംസാരിച്ച് സെറ്റിൽ ചെയ്തു. കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ എടുത്ത, സോണിയാജി എടുത്ത തീരുമാനങ്ങളെല്ലാം കറക്റ്റ് തീരുമാനങ്ങളാണ്. അത് മറ്റാർക്കും എടുക്കാൻ, നല്ല ലീഡർഷിപ്പ്. പിന്നെ അവർ വലിയ വാചകത്തിൽ പ്രസംഗിക്കുകയോ അങ്ങനെയുള്ള ഓറേറ്ററി അതൊന്നുമില്ല. പക്ഷേ ആസ് എ ലീഡർ, അതെനിക്ക് തോന്നുന്നത് രാജീവ് ഗാന്ധിയുടെ കൂടെ ഒന്ന് അവർ ശരിക്കും ഒബ്സെർവ് ചെയ്ത്, അവരൊന്ന് ഇന്ദിരാഗാന്ധിയെയും ഒബ്സെർവ് ചെയ്ത്, ആ ഇന്ദിരാഗാന്ധിയെ ഒബ്സെർവ് ചെയ്ത് അവർ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി. ഇത്ര മിടുക്കിയായ ഈ സോണിയാഗാന്ധി എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ കൂടി കോൺഗ്രസിനെ രക്ഷിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയാത്തത്? അത് ആ ചോദ്യത്തിനൊന്നും എനിക്ക് മറുപടിയില്ല. ഞാൻ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ പറയത്തില്ല. രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയില്ല എന്ന് സാധനം എങ്ങനെ തീർത്ത് പറയാൻ പറ്റും? അല്ലല്ല, ഇപ്പൊ രാജീവ് ഗാന്ധി വളരെ ആക്റ്റീവായിട്ട് ഫീൽഡിൽ നിൽക്കുകയാണല്ലോ. രാജീവ് ഗാന്ധിയുടെ പദയാത്രയ്ക്കൊക്കെ വലിയ റിസപ്ഷൻ അല്ലേ കിട്ടുന്നത്? കേരള ഇന്ത്യയിലെ ഇന്ത്യയിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹം ഉണ്ട്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന്, രാഹുലിനെ ഒരു പ്രതീകമായി നിർത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ നിങ്ങളുടെ നേതാവ് കെ സി വേണുഗോപാൽ അവിടെ രാഹുലിന് മന്ത്രം ഓതി കൊടുക്കുന്നിടത്തോളം കാലം വലിയ പ്രയാസമാണെന്നാണ് ഞാൻ കരുതുന്നത്. തിരിച്ചു വരും അത് ഞാൻ പറയാം. അത് കെ സി വേണുഗോപാൽ എ ഐ സി സിയുടെ സംഘടനാ ചാർജുള്ള സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മൾ അതിനകത്ത് കയറി വായിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഏൽപ്പിച്ച ജോലി അദ്ദേഹം ചെയ്യാതെ അദ്ദേഹം ചെയ്യണ്ടേ? ഇപ്പം എന്നെ ആ ജോലി ഏൽപ്പിച്ചാലും ഞാൻ അത് ചെയ്യും. പക്ഷെ തീരുമാനങ്ങൾ എടുക്കുന്നത് കെ സി വേണുഗോപാലല്ലോ. അതിന് നേതൃത്വം, അതിന് തീർച്ചയായും ഇന്നിപ്പോൾ ഇനിയിപ്പോൾ തീരുമാനം എടുക്കാൻ പോകുന്നത് ശ്രീ മല്ലികാർജ്ജുന ഖാർഗെ ആയിരിക്കും. ഇനി തീരുമാനം എടുക്കാം പറയാം നാട്ടുകാരോട്. ഇതൊക്കെ നാട്ടുകാരോടെങ്കിലും പറയാം. അല്ലെ, അദ്ദേഹം എല്ലാവരും കൺസൾട്ട് ചെയ്തെടുക്കും. അതിനെന്താ തെറ്റേ? ശ്രീ മല്ലികാർജ്ജുന ഒരൊറ്റ ചോദ്യം കൂടെ ഇതുമായി ബന്ധപ്പെട്ട്. ഈ അച്ഛനോടും അമ്മയോടും അടുപ്പമുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും, രാജീവ് ഗാന്ധിയോടും സോണിയാഗാന്ധിയോടും അടുപ്പമുണ്ടായിരുന്നു. അവർ അങ്ങയുടെ വാക്കുകൾ കേട്ടിരുന്നു. മകൻ ഇപ്പോഴത്തെ നേതാവ് രാഹുൽ ഗാന്ധി അങ്ങയുടെ വാക്കുകൾ കേൾക്കാറുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഞാൻ അങ്ങനെ അധികം പറയാറുമില്ല. അത് പിന്നെ അധികം അങ്ങനെ പറയാറുമില്ല. പുതിയ രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും പുതിയ യങ് ലീഡേഴ്സിൻ്റെ ഇതിനോടാണുള്ള താല്പര്യം. ഞാൻ അത്ര യങ് അല്ലല്ലോ. ഞാൻ ഇത്തിരി പ്രായം, ഇപ്പോൾ എൻ്റെ തലയൊക്കെ നോക്ക്, തല ചെല്ലിയിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കോൺഗ്രസിനൊരു മാറ്റത്തിന് ജനം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നു. ശശി തരൂറിനെ പോലൊരു പ്രഗത്ഭനായ നേതാവിനെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതൃത്വം ഈ ഒരു കള്ളവോട്ടൊക്കെ നടത്തി തള്ളിക്കളഞ്ഞത്? അല്ലല്ല, അത് ആ ആരോപണമേ തെറ്റാണ്. ശശി തരൂറിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ള, ശശി തരൂറിനെ കോൺഗ്രസ് പ്രസിഡൻ്റായിട്ട് വോട്ട് ചെയ്യാൻ അത് ഞാനും ചെയ്തിട്ടില്ല. പക്ഷെ ശശി തരൂറിൻ്റെ കഴിവിനെയോ നേതൃത്വ പാഠവത്തെയോ ഉണ്ടല്ലോ ഒന്നും ഞാൻ ഒട്ടും കുറച്ച് കാണിക്കുന്നില്ല. അദ്ദേഹം കോൺഗ്രസ് അനിവാര്യമായി വേറെ ഏത് പോസ്റ്റിലും ഇരിക്കാൻ യോഗ്യനാണ്. എല്ലാവർക്കും എല്ലാ പോസ്റ്റും യോജിച്ചതല്ല. ഇപ്പം ഞാൻ എനിക്ക് പറ്റുന്ന ചില പോസ്റ്റ് കാണും, എനിക്ക് എല്ലാ പോസ്റ്റിലും പറ്റുമോ? ഞാൻ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു, മന്ത്രിയായിട്ടൊക്കെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു, അതൊക്കെ. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് അതിന് ഞാൻ കോൺഗ്രസ് പ്രസിഡന്റിന് തരൂറിനെ ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. അല്ല, കിട്ടിയില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? കോൺഗ്രസ് പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. അല്ലെ, അതെങ്ങനെ? അതിപ്പോ സാധനം എങ്ങനെ പറഞ്ഞാൽ തെളിവല്ലോ ഉണ്ട്? അങ്ങനെ പറഞ്ഞാൽ എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
തെളിവില്ലാതെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ശരി, സമ്മതിച്ചിരിക്കുന്നു. ജനകീയനായതുകൊണ്ട് കാർഗയായി. തരൂരിന് നിങ്ങൾ എവിടെ ചെയ്യും, എവിടെ കൊണ്ടുവെക്കും? തരൂരിന് തീർച്ചയായും മാന്യമായ ഓണറബിൾ പൊസിഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കെ സി വേണോലെ സമ്മതിക്കുമോ? ശരി, അത് കെ സി വേണോലെ ഇനി എതിർക്കത്തില്ല. അതൊക്കെ ഇത് ഇത് സ്പെക്കുലേഷനോ? ഹിയർസേ പറയല്ലയോ. സാധൻ അതിനകത്ത് വീഴുന്നത് എന്തിനാ? ശശി തരൂരിന് നല്ല പോസ്റ്റ് കിട്ടും. അദ്ദേഹം കോൺഗ്രസ്, അദ്ദേഹം മന്ത്രിയാകാൻ യോഗ്യനാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രിയാകാൻ യോഗ്യ, പാർട്ടിയുടെ നേതാവാകാൻ യോഗ്യനാണ്. അതിനൊക്കെ യോഗ്യ. എനിക്ക് അദ്ദേഹത്തിൻ്റെ യോഗ്യതയെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണോ? അല്ല, അത് ജനം തിരഞ്ഞെടുക്കേണ്ടതാണ്. തിരഞ്ഞെടുത്താൽ ഞാൻ അതിനകത്ത് അതൊന്നും ആ ഒരു സ്റ്റേജിലേക്ക് വന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ്സിന് അനിവാര്യമായ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഏത് പോസ്റ്റിലും ഇരിക്കാം. പക്ഷെ കോൺഗ്രസ് പ്രസിഡൻ്റാകാനുള്ള സംഘടനാപരമായ ബന്ധവും കാര്യവും അദ്ദേഹത്തിന് ഇല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ. നമ്മുടെ അഭിമുഖത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് പോകുന്നു. കുറച്ച് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൂടി. നരേന്ദ്രമോദി അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു? നരേന്ദ്രമോദി പ്രഗത്ഭനായ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ അജണ്ട വെച്ച്, അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി വെച്ച് അത് ശരിക്കും ഇപ്പോഴും വേണ്ടിയാണ് അദ്ദേഹത്തിന് കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയോട് എനിക്ക് യോജിപ്പില്ല. അത് വേറൊരു കാര്യം, മനസ്സിലായല്ലോ. ഞാൻ പെർഫെക്റ്റ്ലി സെക്യുലർ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ആളാണ്. യഥാർത്ഥ മതേതരത്വവും ഇന്ത്യയുടെ പ്ലൂറാലിറ്റിയിലും ബഹുസ്വരതയിലും വിശ്വസിക്കുന്ന ആളാണ്. അതിനകത്ത് ഞാൻ, എനിക്ക് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാർസിയും ബൗദ്ധനും 10 പേര് മാത്രമുള്ള യഹൂദനും ഇന്ത്യയിൽ ഒരുപോലെ ഉള്ളവരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് അദ്ദേഹത്തോട് വലിയ അടുപ്പമില്ല. മോദിയുമായി അടുപ്പമുണ്ടോ? ഉണ്ട്. ഞാൻ ഡെപ്യൂട്ടി ചെയർമാന് ആയിരുന്നല്ലോ. സ്വാഭാവികമായും മോദിയുമായിട്ട് അദ്ദേഹവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അടുപ്പമുണ്ട്. അദ്ദേഹം നല്ല മാന്യമായ പെരുമാറ്റം നല്ലവണ്ണം സംസാരിക്കും. അതിനകത്തൊന്നും കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പോളിസി വെച്ച് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനോട് പക്ഷേ എനിക്ക് യോജിക്കാൻ, ആ ഐഡിയോളജിയോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അടുപ്പമുണ്ടായിട്ട് അദ്ദേഹം പാർട്ടിയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ബിജെപിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അപ്രസക്തമാണ്. അങ്ങനെയൊന്നും അദ്ദേഹം ഒരു ചെറിയ ആളല്ലോ, ഒരാളെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാനൊന്നും. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി നമ്മളൊരു കണ്ട ഉണ്ടെ പാർട്ടി ചേരാൻ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. അത് അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശരിയല്ല. ഒരു ഒറ്റ ചോദ്യം കൂടി മാത്രം. 2024 തെരഞ്ഞെടുപ്പില് ആരായിരിക്കും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്? അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പില്ല. ഞാൻ അത് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കും. താങ്ക് യു. ഓക്കെ, താങ്ക് യു. സുദീർഘമായ സംസാരത്തിന് താങ്ക് യു. താങ്ക് യു വെരി മച്ച്.